റെയിൽ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കൊൽക്കത്തയിലെ റെയിൽ മ്യൂസിയം പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ മനോഹരമായ റെയിലിൻ്റെ മ്യൂസിയങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ പുറത്ത് കാഴ്ചകളാണ്. സമയമില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ അകത്തേക്ക് കടക്കേണ്ടെന്ന് വിചാരിക്കുന്നു. മറിച്ച് ഇതിൻ്റെ പുറത്ത് തന്നെ നമുക്ക് ഒരുപാട് ട്രെയിനുകളൊക്കെ പഴമേറിയ ട്രെയിനുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇറ്റാലിയൻ പിസീൻ്റെ കുറേ കടകളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒക്കെ കാണാൻ സാധിക്കും കേട്ടോ. നമ്മളിവിടുന്ന് ഒഴിവാക്കി പോകുകയാണ്. സെക്യൂരിറ്റി ഒരു നോട്ടം നോക്കുന്നുണ്ട്. റെയിലിൻ്റെ ഗേറ്റൊക്കെ അവിടെ വെച്ച് മനോഹരമായ നല്ലൊരു മ്യൂസിയമാണ്. തിരിച്ചു വരുന്ന വരെ നമുക്ക് കാണാം. അപ്പോൾ നമ്മളിവിടുന്ന് തിരിക്കുകയാണ് യാത്ര. ഹൗറ ബ്രിഡ്ജ് ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഹൗറ ബ്രിഡ്ജിൻ്റെ ചെറിയ അടയാളം കാണുന്നുണ്ട്. ഏകദേശം 200 കിലോമീറ്റർ വരെയാണ്. കൽക്കത്തയിൽ അതിപുരാതനമായ അതിമനോഹരമായ വലിയ സംഭവമേറിയ ഒരു പാലമാണ് ഹൗറ ബ്രിഡ്ജ്. ആ ബ്രിഡ്ജ് ഇതൊക്കെ റെയിൽവേൻ്റെ മ്യൂസിയമാണ് കേട്ടോ. പഴയ റെയിൽവേൻ്റെ കുറേ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഹൗറ ബ്രിഡ്ജിൻ്റെ ചെറിയ ചെറിയ അടയാളങ്ങൾ കാണുന്നുണ്ട്. ഇനി ദൂരത്ത് നിന്ന് നമുക്ക് ഹൗറ ബ്രിഡ്ജ് കണ്ട് നമുക്ക് അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് യാത്ര തിരിക്കേണ്ടതുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതൊക്കെയാ ലിംബ ജ്യൂസ് ലെമൺ ജ്യൂസ്. ഇവിടുന്ന് പോലീസൊക്കെ പിടിച്ച് ഫൈൻ ഇടുന്നുണ്ട് കേട്ടോ. ഓരോ വണ്ടിയെ പിടിച്ചിട്ട്. വെസ്റ്റ് ബംഗാൾ പോലീസാണ്, പക്ഷേ ഹെൽമെറ്റ് ഇല്ല കേട്ടോ. ഇതവിടെ ഹൗറ ബ്രിഡ്ജിൻ്റെ പുറത്തുള്ള മനോഹരമായ കാഴ്ചയാണിത്. ഇതാ ഹൗറ റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നുന്നു. ഇതാ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ഗുഡ്സ് വെക്കാനുള്ള പ്ലാനിങ്. അത് സൈഡ് പോയി ഇവിടെ പോയല്ലേ. ഹൗറ ബ്രിഡ്ജ് നിങ്ങൾ കണ്ടോ? ഇതാണ് ഹൗറ ബ്രിഡ്ജ്. നമ്മളിങ്ങനെ പോയി അവിടെ ടിക്കറ്റ് എടുക്കേണ്ടി വരും. ഇങ്ങോട്ടാ അപ്പോൾ ഹൗറയിലെ ടാക്സികളൊക്കെ നിങ്ങൾ കണ്ടോ? ഹൗറയിലെ ടാക്സികളാണ് ഇതൊക്കെ. പിന്നെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. നമ്മൾ കൂടെ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ബുദ്ധിമുട്ടാക്കേണ്ട രീതിയിലാണ് നേരത്തെ നടക്കുന്നത്. എന്താ ടാക്സി, കൊൽക്കത്തയിലെ പണ്ടത്തെ ടാക്സികൾ. നമ്മുടെ നാട്ടിലൊക്കെ കുറേ ഇപ്പോൾ ഇതിന് ഭയങ്കര ബ്രാൻഡ് വണ്ടിയാണ്. അംബാസിഡർ, അതിന് നല്ല വിലയാണ്. ഇതാ ഹൗറ ബ്രിഡ്ജിന് ലക്ഷ്യമിട്ട് നമ്മൾ പോകുന്നതാണ്. പോയി ഹൗറ ബ്രിഡ്ജിൻ്റെ അടുത്തുള്ള പാർക്കിങ്ങിനോട് പൈസ ഉണ്ട് തോന്നുന്നു. നമുക്ക് വാഹനം ഇല്ലാത്തതുകൊണ്ട്. ഇതാണ് വെൽക്കം ടു ന്യൂ ക്യാബ് റോഡ് പ്ലാറ്റ്ഫോം. ഇതൊക്കെ എഴുതിയുണ്ട് കേട്ടോ. ഇവിടെ അല്ലേ നമ്മളങ്ങനെ ഹൗറ ബ്രിഡ്ജിലേക്ക് എത്തിയിരിക്കണം കേട്ടോ. ഹൗറ ബ്രിഡ്ജ് ഇതാണ്. അതെന്താ അറിയോ? അതിൻ്റെ അടിയിലാണ് റോഡ്. അടിയിൽ റോഡാണ്. മോള് ജസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കി മാത്രം. ഹൗറ മനോഹരമായ ബ്രിഡ്ജിൻ്റെ കാഴ്ചകളാണ്. ബ്രിഡ്ജാണിത്. കൊൽക്കത്തയിലെ ഹൗറ ബ്രിഡ്ജിൻ്റെ ഒരു ഭാഗത്തുള്ള കാഴ്ചയാണ്. ചെക്കൊക്കെ മുറിച്ചിട്ട് അണ്ടർഗ്രൗണ്ടിലൂടെ കൽക്കത്ത ഷാലിമാർ ഹൗറ ബസ് സ്റ്റോപ്പിലേക്കുള്ള സഞ്ചാരത്തിലാണ്. റോഡിൻ്റെ അടിയിലുള്ള അണ്ടർഗ്രൗണ്ട് വഴിയിലൂടെയാണ് പോകുന്നത്. അത് എക്സിറ്റ് അല്ലേ? ഇതാണ് ഇതാണ് നമ്മുടെ ഹൗറയിലുള്ള അണ്ടർഗ്രൗണ്ട് ബിൽഡിങ്. ആ ഭാഗമൊക്കെ കാണുന്നത്. ഇങ്ങനെ നടന്ന് പോയാൽ നമുക്ക് അവസാനം ആ ഭാഗം എത്താൻ സാധിക്കും. അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതാണ് ഹൗറ ബ്രിഡ്ജ്. നടുവിൽ കപ്പലോ എന്തോന്ന് കാണുന്നുണ്ട്. കടലിൻ്റെ ഈ പുഴയുടെ നടുവിൽ മനോഹരമായൊരു കാഴ്ചയാണ്. ടൂറിസ്റ്റുകൾക്കൊക്കെ വളരെ മനോഹരമായ കാഴ്ചയാണ്.